ഓടിപ്പോയി ഓടിപ്പോ ഓടിച്ചെല്ല് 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 എറിഞ്ഞു പൊട്ടിക്ക പറയണ പൊട്ടിക്കട ക്ലാസ് പൊട്ടിക്കട നീയാ കണ്ണ ഞങ്ങളോട് കളിച്ചോ കണ്ട കാട് കാട് അയ്യോ തളിക്കണേ അയ്യോ മരിച്ചു എല്ലാം മരിച്ചു അയ്യോ ഇവിടെ ഉണ്ട് അത് ഉണ്ട് അയ്യോ സിബൊക്കെ വലിച്ചു കയറ്റി സാധനമൊക്കെ റെഡി ആക്കി അപ്പൊ നമ്മള് കേറാൻ പകുതിനായില്ലേ അപ്പൊ റെഡി ആയിട്ടുണ്ട് അപ്പൊ മച്ചാമാരെ നമ്മളിപ്പോ നിക്കുന്നത് എവിടെയാണ് നമ്മള് തായ്ലൻഡിലെ പട്ടായയിലുള്ള ഒരു ഐസിന്റെ ലോകം മാജിക്കൽ ഐസ് ഓഫ് സിയാം അതായത് ഫ്രോസ്റ്റ് എന്നാണ് ഇതിന്റെ പേര് മാജിക്കൽ ഐസ് ഓഫ് സിയാം എന്ന് പറയുന്ന ഒരു ഐസിന്റെ ലോകം നമ്മുടെ നാട്ടിലൊക്കെ നമ്മള് എന്താ പറയാ സ്നോ പാർക്കുകൾ അതുപോലെ സ്നോ വേൾഡ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറെ പ്രധാനമായിട്ട് നമ്മുടെ നാട്ടിലെ ഐസ് സ്നോ ആണ് കാണിക്കുന്നത് സ്നോ മഞ്ഞാണ് കാണിക്കുന്നത് പക്ഷെ ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സ്നോവിനേക്കാളും കൂടുതലായിട്ട് ഐസ് വെച്ചിട്ടുള്ള കുറച്ച് പരിപാടികളാണ് അതായത് ഐസ് വെച്ചിട്ടുള്ള റെസ്റ്റോറൻറ്റ് ഐസ് വെച്ചിട്ടുള്ള വണ്ടികൾ ഐസ് വെച്ചിട്ടുള്ള ഓരോ ബിൽഡിങ്ങുകൾ ഇതൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത് സംഭവം നമ്മൾ ഇത് ഫുൾ ജാക്കറ്റിലാണ് അല്ലാണ്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഐസായി പോകും അപ്പോൾ ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് എത്രയാണ് ടെമ്പറേച്ചർ -15 to 20 ആണ് ട്ടോ -15 എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സാധാരണ 0 degree തന്നെ ഐസ് ആവും വെള്ളം ഐസ് ആവും ഇത് -17-20 ഈ ഒരു റേഞ്ചാണ് വരുന്നത് നമ്മളൊരു ചലഞ്ചിങ് ടാസ്കിൽ കൂടിയാണ് പോണത് വേറെ ഒന്നല്ല സാധാരണ മഞ്ഞിലേക്കൊക്കെ പോകുമ്പോ ഗ്ലൗ വേണം പക്ഷെ ഇവിടെ ഗ്ലൗ ഇല്ല ഇതിപ്പോ ഇവര് നമ്മള് മേടിച്ചിരുന്ന കുഴപ്പമില്ല ഇവരിപ്പോ കൊറോണ കാരണം പ്രൊവൈഡ് ചെയ്യുന്നില്ല പക്ഷേ ഇതിനുള്ളിൽ അൺലിമിറ്റഡ് ടൈമാണ് നമുക്ക് എത്ര സമയം വേണേലും സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും പക്ഷെ നമുക്ക് ഈ ഗ്ലൗ ഇല്ലാണ്ട് കുറെ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റൂ ഇല്ല എന്നുള്ള കാര്യം നമ്മൾ നോക്കാൻ പോവാ അപ്പൊ നമ്മളുടെ എൻട്രൻസ് ഇതാണ് വരുന്നത് 2 സ്റ്റെപ്പുകളായിട്ടാണ് നമുക്ക് അകത്തേക്ക് കയറാനായിട്ട് പറ്റുക ഓക്കെ അപ്പൊ നമ്മളെ ഫസ്റ്റ് സ്റ്റേജിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത് ഒരു ചെറിയ ഗേജിന്റെ ഉള്ളിലേക്ക് വന്നേക്കാണ് പ്രവീൺ മച്ചാനൊക്കെ ഇവിടെ ഫുൾ സ്യൂട്ടിലാണ് അപ്പൊ ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മൾ കുറച്ചു നേരം നമ്മളുടെ ബോഡി ടെമ്പറേച്ചർ സെറ്റ് ആക്കണം അല്ലെ പെട്ടെന്ന് ഒരു ചേഞ്ച് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ബോഡിക്ക് അത് താങ്ങാൻ പറ്റണമെന്നില്ല അപ്പൊ നമ്മൾ ഇതിന്റെ ഉള്ളിൽ കുറച്ചു നേരം നിന്ന് നമ്മളുടെ ബോഡി ടെമ്പറേച്ചർ ഒന്ന് റെഡി ആക്കിയിട്ട് വേണം അകത്തേക്ക് കയറാനായിട്ട് അപ്പൊ ഇനി നമ്മളിത് അകത്തേക്ക് കയറി പോവാൻ പോവാണ് അപ്പൊ അകത്തേക്ക് കയറാണ് എന്റെ പൊന്നോട്ടേക്ക് എത്തിയേക്കാണ് അയ്യോ ഇനി വായന്ന് മൊത്തം പോക്ക പോക്കായിരിക്കും കേട്ടോ നമ്മള് സംസാരിക്കുമ്പോ ഇനി വായന്ന് ഫുൾ പോക്കായിരിക്കും പോകുന്നത് അപ്പൊ നമ്മള് കേറി വരുമ്പോ തന്നെ ഐസിന്റെ കൊറേ ശില്പങ്ങള് കാര്യങ്ങളൊക്കെയാണ് വരുന്നത് നമ്മളുടെ ഐസ് ബ്രിക്സ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള വീട് പോലത്തെ സെറ്റപ്പ് തൊട്ടപ്പുറത്തായിട്ട് ഐസിന്റെ ഓട്ടോറിക്ഷയാണത് അതായത് നമ്മുടെ നാട്ടിലെ ഓട്ടോ പോലത്തെ അല്ല ഇവിടുത്തെ ടുക്ടുക്കില്ലേ ടുക്ടുക്ക് പോലത്തെ വണ്ടിയാണത് ഈ കാണുന്നത് കേട്ടോ അപ്പൊ നമ്മൾ നമ്മുടെ ടുക്ടുക്ക് എടുത്ത് പോവാൻ പോവാണ് മച്ചാമാരെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ കാണുന്ന ഓട്ടോറിക്ഷ ഫുള്ളി ഐസ് കൊണ്ട് ഉണ്ടാക്കിയതാണ് നമ്മൾ അതും ഇത്തിരി ഐസ് ഒക്കെ പോയിട്ട് എന്റെ പിന്നെ കയ്യൊന്നും പിടിക്കാൻ പറ്റുന്നില്ല നമ്മെ അത്രക്ക് ഐസാണ് ഇവിടെ അയ്യോ ഇത് മൊത്തം എന്താ പറയാ നമ്മള് മഞ്ഞ് കുറെ കണ്ടിട്ടുണ്ടാവും നമ്മള് മഞ്ഞ് കുറെ കണ്ടിട്ടുണ്ടാവും പക്ഷെ ഇത് മഞ്ഞല്ല ഫുള്ള് ഐസ് വെച്ചിട്ടുള്ള പരിപാടിയാണ് അപ്പൊ അത് നമ്മള് ഓട്ടോ പൈസ പോക്കറ്റ് കൈയിടാനൊരു പറ്റില്ല അപ്പൊ നമ്മുടെ ഓട്ടോറിക്ഷ നമ്മള് പുറത്തേക്ക് ഇറങ്ങാണ് എന്തല്ലേ ഫുള്ള് ഐസ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഓട്ടോ ആണെന്ന് വിശ്വസിക്കാൻ പറ്റില്ല നമ്മൾ സ്വീകരിച്ച പടം അവിടെ നിൽക്കുന്നുണ്ട് അതോടെ നമ്മള് നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോ എല്ലാം ഐസ് കൊണ്ട് ഉണ്ടാക്കിയ സാധനങ്ങളാണ് കരണ്ടിക്കുട്ടിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഐസിലാണ് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത് ഐസൊക്കെ പെയിന്റ് അടിച്ചേ കാണാന്നൊരു സംശയം ഉണ്ടാകും സംഭവം നോക്കിയാൽ ഇതൊന്നും നമ്മള് ആദ്യം കഴിഞ്ഞാലൊന്നും പോരൊന്നുമില്ല കേട്ടോ അത്രയ്ക്ക് സ്ട്രോങ് ആക്കി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കാരണം ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് ഈ ടെമ്പറേച്ചർ ഇല്ലെങ്കിൽ നടക്കില്ല ഇത് കേട്ടോ നമ്മുടെ
വണ്ടി പോലെ ഇല്ലേ വണ്ടി കയറി. ഇതാണ് ക്രിസ്മസിന് നമ്മുടെ സാറിന്റെ സമ്മാനം തരാനായിട്ട് പോകുന്ന ഓ കളർഫുൾ പുക. ഇനി സിഗരറ്റ് വലിക്കണമെന്നില്ല പുക വിടാനായിട്ട്. നമ്മള് വന്നിട്ട് എന്തായിരിക്കണേ അതെ നമ്മള് സ്ഥലത്ത് വരുമ്പോ എനിക്ക് ദാഹിക്കണ്ടോ കുടിക്കണേക്ക് മുമ്പായിട്ടേ മഞ്ഞ മനുഷ്യന്മാര് താമസിക്കുന്ന സ്ഥലത്തിന്റെ പേരെന്തിനാന്നറിയോ? ഇഗ്ലൂലേക്കാണ് നമ്മൾ ഇനി പോവാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ വാന്റെ വണ്ടി നമ്മൾ ഇറങ്ങിയിട്ട് ഇനി കയറാൻ പോകുന്നത് ഇഗ്ലൂലേക്കാണ്. സോ ഇതാണ് നമ്മുടെ ഇഗ്ലൂ, അതായത് മഞ്ഞക്കുള്ള സ്ഥലത്ത് ആളുകള് താമസിക്കാനായിട്ട് ഉണ്ടാക്കുന്ന ഒരു വീടാണ്. ഐസിന്റെ കട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, കാരണം ഇതിന്റെ ഉള്ളിൽ ടെമ്പറേച്ചർ അവിടെ ഒരാള് പക്ഷെ ഇഗ്ലൂവിന്റെ പ്രത്യേകത നിങ്ങള് ഇഗ്ലൂവിന്റെ അകത്ത് തണുപ്പുണ്ടാവും, തണുപ്പ് കുറവാണ്. അതായത് പുറത്തെ തണുവിനെ ഉദ്ദേശിച്ച് നോക്കുമ്പോ ഇതിന്റെ അകത്ത് നമ്മൾ കേറി കഴിഞ്ഞപ്പോ ആ ഒരു ടെമ്പറേച്ചർ സാധാ ഒരു പതിയെന്ന് കേറി വരുന്ന പോലെയാണ്. നമ്മുടെ ടെമ്പറേച്ചർ തന്നെയാണ്. പക്ഷെ ഇതിന്റെ ഉള്ളില് ടെമ്പറേച്ചർ കുറവാണ്. അതായത് മീൻസ് ഊതല്ലേടാ, അത് അതിനാൽ എന്റെ താടിയൊക്കെ മഞ്ഞായി പോയി തോന്നണു. അയ്യോ നമ്മള് ഫുൾ കിറ്റിൽ നിക്കണത് ഇന്ന് പുഴയിൽ കുളിക്കാനാണ് പോണെന്ന് പറഞ്ഞായിരുന്നു, വേറെ ഒന്നും ഇട്ടില്ല. അപ്പൊ നമ്മുടെ ഇഗ്ലൂവിന്റെ ഉള്ളിൽ നമ്മള് പുറത്തേക്ക് ഇറങ്ങാണ്. അപ്പൊ ഇതാണ് ഇഗ്ലൂവിന്റെ ഉള്ളിലത്തെ കാഴ്ചാട്ട. സംഭവം അണ്ണാങ്കുഞ്ഞ് മറ്റേ പരപ്പൊത്തിന് ഇറങ്ങി പോണാരി ഇറങ്ങോ. ഇതാടാ, അയ്യോ ഇതിന്റെ ഉള്ളിൽ മൊത്തം ഐസറ്. അയ്യോ അങ്ങനെ നമ്മുടെ ഇഗ്ലൂവിന്റെ ഉള്ളിൽ നിന്ന് കേറിയിട്ട് നമ്മളെ പോകാൻ പോകുന്നത് നമ്മുടെ ഒരു പടിക്കെട്ടൊക്കെ മഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയ പടിക്കെട്ട് വെച്ച് നമ്മള് കേറി പോവാണ്. ഇക്ക പോരെ കൈ മൊത്തത്തിന്റെ മലയിച്ചു. അങ്ങനെ നമ്മള് സ്റ്റെപ്പ് കയറി വന്ന് കഴിഞ്ഞപ്പോൾ കണ്ടേ നമുക്കിത് താഴത്തേക്ക് ഊർത്തു പോകാനുള്ള സെറ്റപ്പ്. അപ്പൊ ആദ്യം തന്നെ ഈ കര നമ്മൾ ഊർത്തി വിടുന്നതായിരിക്കും. ഇക്കോ കമോൺ ഹാരിസുക്ക, താഴെ പോയി ഉള്ള ഇഗ്ലൂ അതുപോലെ മഞ്ഞു മനുഷ്യനെയൊക്കെ പൊടിക്കണം. നമുക്ക് ഇപ്പൊ കാണട്ടെ ലൈവ് ഷോ കമോൺ. ഞാനിതാ പോകുന്നത്. അയ്യോ അയ്യോ ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ നമ്മള് പോവാണ്. അയ്യോ തണുക്കണേ, അയ്യോ മരിച്ചു, എല്ലാം മരിച്ചു. അയ്യോ ഇവിടെ ഉണ്ട്, അത് ഉണ്ട്. നിന്റെ ഐസായിട്ടുണ്ടാവില്ല, പ്രവീണ്ട ഐസായിട്ടുണ്ടാവും നീ കറിന്റെ അകത്ത്. അയ്യോ ഇത് വേറൊരു എക്സ്പീരിയൻസ് ആട്ടാ. നമ്മളിത് നമ്മുടെ ഊർന്ന് തന്നെ. അയ്യോ അതിന്റെ പേരെന്തിട്ടാ സാധനം അത് നമ്മള് കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഐസിൽ ഊർന്ന് വരുമ്പോ നമ്മളെല്ലാത്തിലും എന്താ പറയാ, നമ്മള് മൊത്തത്തിൽ അങ്ങ് ഫ്രീസ് ആയി പോകും. കൈ തിരുമ്പി കൊടുക്ക്, ബോഡി ടെമ്പറേച്ചർ. യെസ് നമുക്കതിന് കുടിച്ചിട്ട് വരാ, എനിക്ക് ദാഹിക്കുന്നു. നമ്മുടെ ക്രിസ്മസിനൊക്കെ നമ്മൾ ഉണ്ടാക്കിയിരുന്ന സ്നോമാൻ ആണ്. അത് ശരിക്കും സ്നോ വെച്ചിട്ടുള്ളതാണ് ഈ കാണുന്നത്, സ്നോ അല്ല ഐസ് വെച്ചിട്ടുള്ളതാണ് നമ്മളിപ്പോ കാണുന്നത്. ഇനിയിപ്പോ എങ്ങനെയൊക്കെ നമ്മൾ പോകുന്നത്? ഐസിന്റെ വീടാണ് കേട്ടോ ഇത്. അത് കൊള്ളാം നോക്കി, ഇത് മൊത്തം ഉണ്ടാക്കിയിരിക്കുന്നത് ഐസ് വെച്ചിട്ടാണ്. ഇതൊക്കെ പൊട്ടി താഴേക്ക് വീടാവോ. അപ്പത്തേ നമ്മള് ഇതിന്റെ പുറത്തേക്ക് ഇറങ്ങി. ശരിക്കും ഇതേ കൂൾ ബാർ എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ ഉള്ളൂ, ഇതാണ് ശരിക്കും കൂൾ ബാർ. നമ്മളിതേ
നമ്മളിതേ കൂൾബാറിലേക്ക് വന്നു കഴിഞ്ഞപ്പോ നമുക്ക് ഒഴിച്ചു തരാൻ പോകുന്ന ഗ്ലാസ് ആണ് ഈ കാണുന്നത്. ഫുൾ ഐസ് കൊണ്ട് ഉണ്ടാക്കിയ ഗ്ലാസ് ആണ്. അപ്പൊ നീ അതിലേക്ക് സെർവ് ചെയ്ത് നോക്കിക്കോ, എന്തോ ഒരു ജ്യൂസ് എടുത്ത് അതിലേക്ക് ഒഴിച്ചു തരുന്നുണ്ട്. ഇപ്പൊ തന്നെ തൊണ്ടേക്ക് ഐസാണ്. വാവ് സൂപ്പർ. അപ്പൊ നമ്മളുടെ ഐസിന്റെ പാത്രത്തിലുള്ള നമ്മളുടെ ഡ്രിങ്ക് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കയ്യകം വരച്ചിട്ട് ഐസ് അറിയാൻ പറ്റില്ല. പുതിയ അനുഭവം തന്നെയായിരിക്കും. നമ്മുടെ ഗ്ലാസ് എടുത്തോ, കുടിച്ച ഗ്ലാസ് കമോൺ. അപ്പൊ നമ്മുടെ ആരും തലയിലേക്ക് എറിയാൻ പാടില്ല. അപ്പൊ നമ്മളുടെ ഗ്ലാസ് തല്ലി പൊട്ടിക്കുന്ന സ്ഥലമാണിത്. അപ്പൊ എറിഞ്ഞോ പ്രവണേ ആദ്യക്ക. ഓ പവർ പ്രവീൺ മച്ചാൻ. ഓ ഇനി എന്റെ നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ നല്ല അടിപൊളി മഞ്ഞാണ് ചുള്ളി കിടക്കുന്നത്. താടി വയസ് ഒഴിക്കുന്ന ഇങ്ങനെയാണ് തണുക്കണേ തണുക്കണേ തണുക്കണേ. അയ്യോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ മച്ചാവരെ, നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഫ്രോസ്റ്റ് മാജിക് ഐസ് വേൾഡ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തെ നമ്മുടെ വീഡിയോ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാണ്. ഈ എന്റെ മുന്നു സംസാരം അല്ല, ഈ വീഡിയോ വൈൻഡപ്പിന് മുമ്പ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം പുറത്തെ കുറച്ച് കാണിച്ചുകൊണ്ട് കാണിക്കുന്നുണ്ട് ഐസ് ഇല്ലാത്ത. അതൊരു എന്താ പറയാ ആർട്ടിഫിഷ്യലി ചെയ്തിരിക്കുന്നതാണ്. അതുകൂടി നമുക്ക് കാണാം. അപ്പൊ നമ്മൾ അകത്ത് കണ്ട കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഐസിന്റെ മഞ്ഞിന്റെ ഒരു ലോഗോ ആയിരുന്നെങ്കിൽ, ഇനി കാണാനുള്ള കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, അതായത് മഞ്ഞുള്ളൊരു സ്ഥലത്ത് ഇതുപോലത്തെ ശില്പങ്ങൾ എങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ എങ്ങനെ ഇരിക്കും ആ രീതിയിൽ ഇവിടെ ഓരോ ശില്പങ്ങൾ എല്ലാം ചെയ്തു വെച്ചിരിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ണ് ശരിക്കും അടിച്ചു പോകുന്ന അത്രയ്ക്ക് വെട്ടം വരും വെയിലൊക്കെ വന്നു കഴിയുമ്പോൾ. ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്ന എല്ലാ രൂപങ്ങൾക്കും ആ ഒരു മഞ്ഞിൻ്റെതായ ആ ഒരു എഫക്റ്റ് കൊടുത്താണ് ഓരോന്ന് ചെയ്തു വെച്ചിരിക്കുന്നത്. അതൊക്കെ ജസ്റ്റ് നമുക്ക് കാണണ്ടേ? കാണാം തീർച്ചയായിട്ടും. ഒരുപാട് സിനിമകൾ, തമിഴ് സിനിമ, ഹിന്ദി സിനിമകളിലൊക്കെ ഈ ഏരിയയിൽ എടുത്തിട്ടുണ്ട്. പാട്ട് സിനിമകളൊക്കെ എടുത്തിട്ടുണ്ടല്ലേ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എല്ലാ രൂപങ്ങളും ഉണ്ടാക്കി വെച്ചേക്കുന്നത് ഒക്കെ അടിപൊളിയാണ് കാണാനുള്ളൊരു കാഴ്ച. ഇത് എന്ത് ജീവിയാണിത്? വ്യാളിനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ മരം, അതുപോലെ ഓരോന്നോരോന്നായിട്ട് കാണാനുള്ള കാഴ്ചകളുണ്ട് കേട്ടോ. ഞാനിപ്പോ നിക്കണത് ഒരു വ്യാളിയുടെ ഉള്ളിലാട്ടാ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും മഞ്ഞിൽ ചെയ്തു വെച്ചിരിക്കുന്ന പോലത്തെ ഒരു വ്യാളിയാണ് ഈ കാണുന്നത്. ഇതിന്റെ വായയുടെ ഉള്ളിലാണ് നമ്മളിപ്പോ നിക്കുന്നത്. ഇതിന്റെ പല്ലൊക്കെ കണ്ട നോക്കി,
നല്ല ഷാർപ്പായിട്ട് മഞ്ഞിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. നമ്മൾ സൂക്ഷിച്ചൊക്കെ നിന്നില്ലെങ്കിൽ ഇതൊക്കെ തലക്ക് കൊത്തുള്ളൂ. സംഭവം കണ്ടൊരു വ്യാളിയുടെ അകത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം മച്ചന്മാരെ, മഞ്ഞിൻ്റെ ലോകത്തെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ഹാരിസുക്കാട ചാനലിൽ ഇതിൻ്റെ വീഡിയോസിൻ്റെ ഫൺ പാട്ടുകളൊക്കെ വരുന്നുണ്ട്, അതൊന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രാവൽസ്, പല രാജ്യങ്ങളിലേക്കുള്ള യാത്രകളുടെ ഡീറ്റെയിൽസും അവിടെ കൊടുത്തിട്ടുണ്ട്, അവിടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ മച്ചന്മാരെ, ഇന്നത്തേക്ക് വിട പറയുകയാണ്. ഇതിൻ്റെ ബാക്കി എപ്പിസോഡ് തുടരും.